എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഒരു മനോഹരമായ ചൂരൽക്കാടിലേക്കാണ് പോകുന്നത്. നമ്മുടെ നാട്ടിൽ നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള ചൂരൽക്കാടിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, മഴക്കാലത്ത് ഇവിടെ പാലമൊക്കെ വെള്ളം നിറഞ്ഞ് കളയും. വാഹനങ്ങൾക്കൊന്നും പോകാൻ കഴിയത്തില്ല. ചെറിയ പാലമാണ്, പൊക്കം കുറവാണ്. ഇവിടെയും പൊന്നാഞ്ചുണ്ട് എന്ന് പറയുന്ന ഒരു ആറുമുണ്ട്, അവിടെയും ഇതേ അവസ്ഥയാണ്. ഈ കാണുന്നത് ഗവൺമെന്റിന്റെ ജേഴ്സി ഫാമാണ്. അനേകം പശുക്കൾ ഇവിടെ വളർത്തുന്നുണ്ട്. ഇത് ഗവൺമെൻറ്റിൻ്റെ ജവഹർ നവോദയ എന്ന് പറയുന്ന വിദ്യാലയമാണ്. അവർ എക്സാം നടത്തി നല്ല മാർക്കോടെ വിജയിക്കുന്ന കുട്ടികൾക്ക് മാത്രമേ ഇവിടെ എൻട്രൻസ് കിട്ടത്തുള്ളൂ. ഈ വിദ്യാലയം കാലങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല മനോഹരമായ ചൂരൽക്കാടാണ്, നമുക്ക് കാഴ്ചകൾ കാണാം. ഫ്രണ്ട്സ്, ഫോറസ്റ്റ് വകുപ്പിന്റെ ചൂരൽക്കാടാണിത്. വള്ളികൾ ഇവിടെ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. നല്ല പച്ച ചൂരൽ വള്ളികളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുമിച്ച് ചുറ്റപ്പെട്ട് കിടക്കുന്നു ഫ്രണ്ട്സ്, കൂടി കിടക്കുന്നു. ഫ്രണ്ട്സ്, ഇവിടെ ഇത് ചൂരൽ വള്ളിയുടെ ഇലയാണ്. ഈ വിള നിറച്ചും ചൂരൽ വള്ളികളാണ്. ചൂരൽ വള്ളികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇലകളില് മുള്ളാണ്, നല്ല രസമുണ്ട്.
വലിയ ചൂരലാണ്. ഈ ചൂരൽ കൊണ്ടാണ് കസാരയും തൊട്ടിലൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് വലിയ ചൂരലാണ്. നല്ല പൊക്കമുണ്ട്. ചെടികൾ വളർന്നിരിക്കുകയാണല്ലേ, നല്ല ഭംഗിയല്ലേ. ഇങ്ങനെ ആക്കി കളിക്കാനൊക്കെ രസമുണ്ട്. ഫ്രണ്ട്സ്, ഇതൊരു പനയാണ്. മനോഹരമായ പൂവാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഫ്രണ്ട്സ്, ഇത് മനോഹരമായ ആനിൽ പ്ലാന്റേഷൻ ആണ് ഇവിടെ നിറച്ച്. ഫ്രണ്ട്സ്, ഇത് ഏലമല്ല, ഇത് കോലിഞ്ചിയാണ്. ഫ്രണ്ട്സ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത ആഴ്ച വീണ്ടും കാണുന്നുള്ള പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ.